by Rishan and Barza. Okay. ഇത് നമ്മൾ ഒരു അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമ്മളുടെ സ്കൂളിൽ നമ്മൾ അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിനാണ് വാങ്ങിച്ചത്. ഇത് ഓഫർ ആയതുകൊണ്ട് 415 കിട്ടി. പ്രൈസ് 750 ആണ്. 750. അപ്പോൾ ഫ്ലിപ്കാർട്ടിന്റെ പോലെയാണ് SKOODLE. അപ്പോൾ പ്രോഡക്ട്സിന്റെ റേറ്റും സാധനങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. സോറി 50 ആട്ടോ, 15 അല്ല 750. ഒക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ക്യാഷ് ഒക്കെയാണ്. ഇതാണ് സംഭവം. സോ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഒരു ഇത് കട്ട് ചെയ്യാം. dustless color chocolate നമുക്ക് നോക്കാം. ബ്ലൂ, ഗ്രീൻ, റെഡ് കുറേ അങ്ങനെ ഉണ്ട്. നമുക്ക് അടുത്തത് ഒരു ബ്ലൂ ആണ്. സ്ട്രോബെറി എനിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്. പിന്നെ അടുത്തത് ഷാർപ്പനറാണ്, യെല്ലോ കളർ ഷാർപ്പനർ. ഇത് അടിപൊളി സാധനമാണ്. ഇത് ഒരു ഗ്ലിറ്റർ ബ്ലൂ ഗ്ലാസ് ഓക്കെ. ഇതാ ഇത് ഇറേസർ, 2 ഇറേസർ വരുന്നുണ്ട്. പിന്നെ ഒരു സ്കൂളിൻ്റെ ബ്ലാക്ക് ക്രയോൺസ് ആണ്. പിന്നെ ഇവിടെ ഫിനിഷായി കളർഫുൾ പെൻസിലും പിന്നെ ഇത് സ്കെച്ച് കളേഴ്സ് ആണ്. ഇത് ഓൾ 25 ഷെയ്ഡ് ഉണ്ട്. സ്കെച്ച് കളേഴ്സ് ആണിത്. ഓക്കെ, ഇത് ഇതാണ് 12 മിനി വാട്ടർ കളർ പെൻസ് ആണ്. ഓക്കെ, സംഭവം അടിപൊളിയാണ്. കുറേ സാധനം. പിന്നെ ഇതിന് നോട്ട്ബുക്ക് ഉണ്ട്, പിന്നെ സ്കെയിൽ 30 സെന്റിമീറ്റേഴ്സിന്റെ ഒരു സ്കെയിൽ ഉണ്ട്. കളർ പെൻസിലാണ്. പിന്നെ ഇതൊന്ന് ആക്ടിവിറ്റി കിറ്റാണ്. കുറേ ആക്ടിവിറ്റീസ്. ഇത് നോട്ട് കുറേ
പിന്നെയാണ് കളറിന്റെ ഇത് കളർ പേപ്പേഴ്സ് ആണ്. അപ്പോൾ പിന്നെ ഒരു ബാഗ് ഇത് നല്ല അടിപൊളി പിന്നെ ഇത് ഇതിന്റെ കൂടെ ബാഗും കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എത്ര ഇതിന് വേണ്ടി നോക്കാം. ഇത് 2 1 2 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 പിന്നെ 20 പിന്നെ ഇത് രണ്ട് ബാഗും 21 ആണ്. ഇത് 2 ടൈപ്പാണ്. അപ്പോൾ ഇത് 21 സാധനങ്ങളുണ്ട്. അപ്പോൾ ഇനി ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണിക്കാം. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഒക്കെ ആവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്കൂളിലെ ആക്ടിവിറ്റിയിലുള്ളത്. അപ്പോൾ സ്കൂളിലുള്ള എല്ലാവരും ഉണ്ട്. നമ്മൾക്ക് ഒരു ആർട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള കളർ പെൻസിൽ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ നമുക്ക് ഇതൊക്കെ നമ്മൾ ടോട്ടൽ വാങ്ങുകയാണെങ്കിൽ ഒരു 750 ഒക്കെ. നമുക്കിപ്പോൾ ഓഫർ ആയതുകൊണ്ടാണ് തോന്നുന്നത് 415 റുപ്പീസിന് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങൾ പറഞ്ഞാൽ ഇത് അടിപൊളിയാണ്. ഇത് സീഡിൻ്റെ പ്ലാന്റബിൾ പെൻസിൽ. ഇത് പ്ലാന്റബിൾ പെൻസിലാണ്. ഇതിന്റെ ബാക്കിൽ സീഡ് ഉണ്ടാവും. നമുക്ക് ഇതിന്റെ കളേഴ്സ് നമുക്ക് ഇവിടുത്തെ ഓരോ സാധനങ്ങളും ഇങ്ങനെ വരയ്ക്കാം. ഞാനിവിടെ ട്രീസ് എനിക്ക് ഇവിടെ എന്താ വെക്കേണ്ടിരുന്നത് ഇത് പിടി കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങനെ വെച്ചത് കോക്കനട്ട് വെച്ചിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് നമ്മളെ ഫൈനൽ റിസൾട്ട്സ്. അപ്പോൾ ഇത് ഞാൻ സ്കൂളിലത്തെ ഓയിൽ പേസ്റ്റൽസ് ആയിട്ട് ചെയ്തതാണ്. ഇത് ഞാൻ കളർ പെൻസിലും സ്കെച്ച് പെൻസിൽസും. അപ്പോൾ ഫ്രണ്ട്സ് ഇത് ഞാൻ പെയിൻ്റ് ആയിട്ട് ചെയ്തതാണ്. പിന്നെ ഇത് കളർ പെൻസിലും സ്കെച്ച് ചെയ്തതാണ്. പിന്നെ ഇത് ഓയിൽ പേസ്റ്റിലായിട്ട് ചെയ്തതാണ് ശരിക്കും. പക്ഷെ അത് ഭംഗിയായി വന്നിട്ടില്ല. നമുക്ക് നോക്കായതുകൊണ്ട് കേക്ക് ഉണ്ട്. എല്ലാവർക്കും നോമ്പായിരുന്നു. അപ്പൊ നിങ്ങള് ഇവനക്കൊരു മോഹം വന്നു കേക്ക് കട്ട് ചെയ്ത് തിന്നു. ഞാനൊരു ഷോർട്സ് കണ്ടപ്പോൾ കട്ട് ചെയ്യണേ കാണാം. ഹാപ്പി ബർത്ത്ഡേ ടു ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ഫ്രണ്ട്സ് ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റേ ട്യൂൺഡ് ടിൽ ദെൻ.